Shell Programming Practical Lab. Dear students, today we will discuss about the program. Write a shell script to find the area of a circle. Or circle the area kaanaanulla program aanu. Ivide nammal circle inde radius aanu read cheyanu. Aa radius read cheyadhin shesham aa circle kaanaanulla equation, circle inde area kaanaanulla equation enter cheyya. Adodu kude adinte output namukku display cheyanulla oru shell script aanu cheyan povu. Nokka namukku source code nokka. सोर्स कोड नोके एको एंटर द रेडियस रेडियस एंटर ചെയ്യാനുള്ള ഒരു ടെക്സ്റ്റ് നമുക്ക് ടൈപ്പ് ചെയ്തു കൊടുത്തേ എക്കോ ദെൻ ആർ ആർ ലാണ് റേഡിയസ് റീഡ് ചെയ്യുന്നത് ദെൻ ഏരിയ ഓഫ് സർക്കിൾ ഈസ് എന്ന് പറഞ്ഞ ടെക്സ്റ്റ് പ്രിന്റ് ചെയ്യും ഏരിയ സർക്കിളിന്റെ ഏരിയ കാണാനുള്ള ഇക്വേഷൻ ദാ 3.14 വിച്ച് ഈസ് പൈ ഇൻടു ആർ ഇൻടു ആർ ലെ പൈ ആർ സ്ക്വയർ എന്നാണ് പറയാറ് പൈ ആർ സ്ക്വയർ സോ ആർ ഇൻടു ആർ ഇൻടു പൈ അതിന്റെ വാല്യൂ നോക്കി ബിസി എന്നാണ് ബേസിക് കാൽക്കുലേറ്റർ ഫംഗ്ഷൻ ആണ് അതാണ് ബിസി എന്ന് പറയാൻ കാരണം ബേസിക് കാൽക്കുലേറ്റർ ഫംഗ്ഷൻ പൈ ആർ സ്ക്വയർ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് റൺ ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്പുട്ട് നമുക്ക് കിട്ടും നമുക്ക് ഇതൊന്ന് റൺ ചെയ്ത് നോക്കാം എങ്ങനെയാണ് നമുക്ക് ഈ പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യുക പ്രോഗ്രാം എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അതല്ലെങ്കിൽ ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ബൈ ഡിഫോൾട്ട് നമുക്ക് ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് ചെയ്യാറ് അല്ലെ ഉബുണ്ടു അല്ലെങ്കിൽ റെഡ് ഹാറ്റ് ലിനക്സിലൊക്കെ ആണെങ്കിൽ ഈ ടെർമിനൽ വിൻഡോ ഓപ്പൺ ആക്കിയിട്ടാണ് ചെയ്യാറ് പക്ഷെ ഞാനിവിടെ കാണിക്കുന്നത് വിൻഡോസിലാണ് ചെയ്യുന്നത് ഓക്കെ അപ്പോൾ വിൻഡോസിൽ ചെയ്യാൻ വേണ്ടി നമുക്കൊരു അപ്ലിക്കേഷൻ വേണം ആ അപ്ലിക്കേഷനിലെ മൈക്രോസോഫ്റ്റ് സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം വിൻഡോസ് നമുക്ക് ചെയ്യാൻ പറ്റും രണ്ട് അപ്ലിക്കേഷൻസിൽ ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ചെയ്യാം വിൻഡോസ് സ്റ്റോറിൽ ഇതുപോലെ വിൻഡോസ് സ്റ്റോർ ഓപ്പൺ ചെയ്യാം ആ വിൻഡോസ് സ്റ്റോറിൽ ഒരു സെർച്ച് ചെയ്ത ഒരു അപ്ലിക്കേഷൻ ഉബുണ്ടു എന്ന് പറഞ്ഞ ഒരു ആപ്പ് അല്ലെങ്കിൽ അതിന്റെ സോഫ്റ്റ്വെയർ നമുക്ക് ഡൗൺലോഡ് ചെയ്യണം ഓക്കെ ഉബുണ്ടു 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 എന്ന് പറഞ്ഞ അപ്ലിക്കേഷൻ ഇതാണ് ഉബുണ്ടുവിന്റെ അപ്ലിക്കേഷൻ കാണിക്കുന്നത് ഫസ്റ്റ് ഉബുണ്ടു കേട്ടോ ഉബുണ്ടുവിന്റെ കംപ്ലീറ്റ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു സോഫ്റ്റ്വെയർ ആണ് ചെറിയൊരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഏകദേശം 450 എം ബി സൈസ് വരുന്നുണ്ട് കനോണിക്കൽ ഗ്രൂപ്പ് ലിമിറ്റഡ് ഡെവലപ്പർ ടൂൾസ് യൂട്ടിലിറ്റീസ് ഈ ഒരു ഉബുണ്ടു ഇത് കമ്പ്യൂട്ടർ ഉബുണ്ടു അല്ല നമ്മൾ സോഫ്റ്റ്വെയർ ആണ് ഇതിനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഇത് ഓൾറെഡി ഞാൻ ഇൻസ്റ്റാൾഡ് അതുകൊണ്ടാണ് എൻ്റെ ഇവിടെ ലോഞ്ച് എന്ന് കാണിക്കുന്നത് അല്ലെങ്കിൽ ഇവിടെ ഇൻസ്റ്റാൾ നിങ്ങൾ അയക്കണമായിരിക്കും ഒന്ന് കണ്ടുണ്ടാവുക ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക നിങ്ങൾ ഓക്കെ ഞാനിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇതിൽ കണ്ടന്റ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ബ്ലാക്ക് സ്ക്രീൻ വരും ഇൻസ്റ്റാളിംഗ് എന്ന മെസ്സേജ് ഇവിടെ കാണാൻ പറ്റും ഓക്കെ അപ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യുമ്പോൾ ഇതുപോലെ ഇൻസ്റ്റാൾ എന്ന മെസ്സേജ് ഓർത്ത് വെക്കുക എങ്ങനെയാണ് അത് വരുന്നത് ലോഡ് ചെയ്ത് വരുന്നതെന്നൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക അപ്പോൾ ഈ ഒരു യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾ എൻ്റർ ചെയ്യേണ്ടി വരും ആ യൂസർ നെയിം പാസ്വേഡും എൻ്റർ ചെയ്താൽ മാത്രമേ ഇത് അത് ചോദിക്കുമായിരുന്നു എൻ്റർ ചെയ്താൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആവുള്ളൂ അത് ഓർത്ത് വെക്കും വേണം ഏത് യൂസർ നെയിം പാസ്വേഡ് കൊടുത്തിട്ടുള്ളത് അപ്പോൾ അത് അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പ്രോംപ്റ്റ് ബോക്സ് വരും ഇതാണ് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഒരു ഏത് പ്രോംപ്റ്റിലാണ് നിൽക്കുന്നത് നോക്കിയാൽ കറക്റ്റായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് എൻ്റെ യൂസർ ഐ ഡിയിൽ കറക്റ്റ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഇനി ഇവിടെ നമുക്ക് പ്രോഗ്രാം ടൈപ്പ് ചെയ്യാൻ പറ്റും പക്ഷെ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ യൂസറിലാണ് നിൽക്കുന്നത് കറണ്ട് അപ്ലിക്കേഷൻ എവിടെയാണ് റൺ ചെയ്യുന്നത് ആ റൺ ചെയ്യുന്നതിനനുസരിച്ച് അതിൻ്റെ ലൊക്കേഷൻ ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കണം എവിടേക്കാണ് ചേഞ്ച് ചെയ്യുക ഞാനിവിടെ ചെയ്യുന്നത് എൻ്റെ ഡെസ്ക്ടോപ്പിലാണ് സോ അതിൻ്റെ അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പാത്ത് അഡ്രസ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം ആ പാത്തിലായിരിക്കും ഡാറ്റ വർക്ക് ചെയ്യേണ്ടത് ഓക്കെ ഞാൻ ഇതുപോലെ വേറൊരു സോഫ്റ്റ്വെയർ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും ഒരു ഡൗൺലോഡ് ചെയ്യാം നമുക്കൊരു സോഫ്റ്റ്വെയർ ഇതുപോലെ ഗൂഗിളിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കാം ഡൗൺലോഡ് ചെയ്യാം ആ ഒരു അപ്ലിക്കേഷൻ അതൊരു സോഫ്റ്റ്വെയർ ആണ് അത് വിൻഡോസിൽ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയർ ആണ് ഡൗൺലോഡ് ഗിറ്റ് ബാഷ് ഇതാണ് അതിൻ്റെ വെബ്സൈറ്റ് ഗിറ്റ് ബാഷ് അല്ല ഇതിൽ വിൻഡോസിൻ്റെ കണ്ടന്റ് എടുക്കുക വിൻഡോസ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക ആ വിൻഡോസിൻ്റെ കണ്ടന്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം ഓക്കെ അപ്പോൾ ഇതിൽ ഈ ഡൗൺലോഡ് ചെയ്യുന്ന വെർഷൻ നമുക്ക് ഇതുപോലെ ഡൗൺലോഡ് ഇവിടെ കിട്ടും അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ ഡൗൺലോഡ് ചെയ്ത് വെച്ചുകൊണ്ട് എൻ്റെ അപ്ലിക്കേഷനിൽ ഇവിടെ അത് കാണാൻ കഴിയും ഓക്കെ ഗിറ്റ് അല്ലേ GIT ബാഷ് ഉണ്ടോ ഇതാണ് ആ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്ത് നോർമൽ പക്കം ഇൻസ്റ്റാൾ ചെയ്യാൻ നോർമൽ ഇൻസ്റ്റാളേഷൻ ആണ് അപ്പോൾ ഇതും ഇതുപോലെ അതായത് ഇങ്ങനെയൊരു ബ്ലാക്ക് സ്ക്രീൻ ആണ് ഔട്ട്പുട്ട് കാണാൻ കഴിയുക നമുക്ക് വർക്ക് ചെയ്യാം ഇവിടെയും ഇതുപോലെ പ്രോംപ്റ്റ് വന്ന് നിൽക്കും ഉണ്ടോ ഇതിനൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ആ ഒരു ഫയൽ ജസ്റ്റ് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ഇട്ടാൽ മതി ഓട്ടോമാറ്റിക് അതിൻ്റെ പാത്ത് സെറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ആ ഫയൽ ഏത് ഫയലാണോ ആ ഫയൽ ജസ്റ്റ് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഡ്രാഗ് ചെയ്യുക എന്നിട്ട് ഡ്രോപ്പ് ചെയ്യുക ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഇവിടെ എക്സിക്യൂട്ട് ആയി വരും മറ്റേ നമുക്ക് നമുക്ക് സാധാരണഗതിയിൽ ഈ ഉബുണ്ടുവിൻ്റെ കേസിലാണെങ്കിൽ ആ പാത്ത് ടൈപ്പ് ചെയ്തിട്ട് ആ ഫയൽ നെയിം എല്ലാം നമുക്ക് അതിൻ്റെ അതുപോലെ ടൈപ്പ് ചെയ്ത് ക്രിയേറ്റ് ചെയ്യാം ഓക്കെ അയ്യോ രണ്ട് വ്യത്യാസം തമ്മിലുള്ളൂ നമുക്ക് നോക്കാം പ്രോഗ്രാമിൻ്റെ കൂടെ ഒന്ന് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം ഓക്കെ നമുക്കിവിടെ പാത്ത് സെറ്റ് ചെയ്യുന്നുണ്ട് പാത്ത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഏത് ലൊക്കേഷനിലാണ് നമ്മൾ ഫയൽ സേവ് ചെയ്തത് ആ ലൊക്കേഷൻ ഉണ്ട് ഇവിടെയാണ് ഫയൽ സേവ് ചെയ്തിട്ടുള്ളത് ഏരിയ ഡോട്ട് എസ് എച്ച് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ലൊക്കേഷൻ വരെയുള്ള കണ്ടെ നമുക്ക് എന്ത് ചെയ്യണം ഈ പാത്ത് കറക്റ്റ് ചെയ്യണം ഓക്കെ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം സി ഡി
double quotes le idinde software aanu empty mnt mint then see user anus babu desktop shell okay appo ee oru user correct aayittu vannu nokki user nagathana enter ina prompt work kiya kanda ivide shell appo shell nagathana illana ippo ullathu ivide aanu ippo control ullathu ini ee oru code namukku run eeyikkanu idu run eeyalla code enda irukka sh area dot sh okay टाइप एंटर द रेडियस रेडियस टाइप 3.8 एंटर रेडियस 4.97 सर्कल एरिया 19.4 नंबर क्लियर आए नेक्स्ट प्रोग्राम अर्थ क्लास थैंक यू।